ഹായ്, എല്ലാവർക്കും ബോജി എൻ്റർടൈൻമെൻറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വയനാട്ടിലെ നൂൽപ്പുഴ പഞ്ചായത്തിലെ മൂക്കുത്തിക്കുന്ന് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലത്തേക്കാണ് പോകുന്നത്. അവിടെ വയനാടിൻ്റെ വർഷങ്ങളായിട്ട് 10-45 വർഷമായിട്ട് പല ഉൽപ്പന്നങ്ങളും ഉണ്ടാക്കിയിട്ട് വിൽക്കുന്നവരും അവരുടെ വിശേഷങ്ങളും പിന്നെ അവരെന്തൊക്കെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ ചെയ്യുന്നത്. പിന്നെ അവർ ഉണ്ടാക്കുന്നതൊന്നും കാണിച്ചു തരില്ല, അത് എങ്ങനെ ഉണ്ടാക്കുന്നു എന്നൊന്നും അവർ പറയില്ല, കാണിച്ചു തരുമില്ല. പക്ഷേ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഐറ്റംസ് നമുക്ക് കാണാം, ഉണ്ടാക്കി വെച്ചിട്ടുള്ള പ്രോഡക്ട്സ് നമുക്ക് കാണാം. അപ്പോൾ നമുക്ക് നൂൽപ്പുഴയിലെ മുക്കുത്തിക്കുന്നിലേക്ക് പോവാം. ഇത് നാഗരാജേട്ടൻ്റെ മുളകൊണ്ട് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന ഷോപ്പാണ്. ഇവിടെ നാഗരാജേട്ടൻ്റെ ചേട്ടനും അമ്മാവനും ഇതേപോലെ തന്നെ പരമ്പരാഗതമായിട്ട് അവരുടെ പാരമ്പര്യമായിട്ട് ചെയ്തു വന്നുകൊണ്ടിരിക്കുന്ന തൊഴിലാണിത്. ഇത് ബത്തേരിയിൽ നിന്ന് ഊട്ടിയിലേക്ക് പോകുന്ന വഴിയാണ്. അതിൻ്റെ റോഡരികിൽ തന്നെയാണ് ഇവരുടെ ഷോപ്പ് ഉള്ളത്. ഇപ്പോൾ കൊറോണ ആയതുകൊണ്ട് ബോർഡറൊക്കെ അടച്ചതുകൊണ്ടും ഇതുവഴി യാത്രകൾ കുറവാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് പ്രത്യേകിച്ച് സെയിലുകളൊന്നുമില്ല. പിന്നെ ഇവർക്ക് ഓർഡർ കൊടുത്ത് അത്യാവശ്യം വേണ്ടവർ ഓർഡർ കൊടുത്ത് ചെയ്യിക്കുന്നുണ്ട്, കൊണ്ടുപോകുന്നുണ്ട്, അത്രേ അങ്ങനെയേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇവർ ഒരുപാട് ഉണ്ടാക്കി വെച്ചിട്ടൊന്നുമില്ല സാധനങ്ങൾ. പിന്നെ ഇപ്പോൾ ഈ കാണുന്ന ബിൽഡിങ്ങിലാണ് അവർ വർക്കുകളൊക്കെ ചെയ്തുകൊണ്ടിരുന്നതും അവിടെയായിരുന്നു അവരെല്ലാവരും ചെയ്തുകൊണ്ടിരുന്നത്. മഴയായതുകൊണ്ട് വെള്ളം കയറുന്നതുകൊണ്ട് ഇപ്പോൾ തൽക്കാലത്തേക്ക് അവരവരുടെ വീടുകളിലാണ് ചെയ്യുന്നത്. ഇനി അടുത്ത 15 ഒക്ടോബർ ആകുമ്പോഴത്തേക്കും വീണ്ടും ഈ ഷോപ്പ് ഈ സ്ഥലത്ത് തന്നെ ഈ ബിൽഡിങ്ങിൽ തന്നെ വീണ്ടും സജീവമായിരിക്കും. ഇതൊരു ഗ്രാമപ്രദേശമാണ്, ഇതിൻ്റെ അടുത്തായിട്ട് ഫോറസ്റ്റുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോവാം, എന്താണ് പ്രോഡക്ട്സ് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ഇത് ബാംബു കട്ടൻ ഫസ്റ്റ് ക്വാളിറ്റിയാണ്. ഇന്നിപ്പോൾ ഇങ്ങനെയൊക്കെ കട പിടിക്കാനുള്ള സാധനം എവിടെയും കിട്ടില്ല, ബാക്കിയൊക്കെ ഫൈബറാണ്. ഇതുപോലെ വെച്ചാൽ ഇത് 100 കൊല്ലം കിട്ടുന്ന ഒരു സാധനം. ഇതിന് ചെയ്യേണ്ടത് കുറച്ച് പെയിൻറ്റും ബാക്കിഷും 2-3 കൊല്ലം കഴിഞ്ഞ് ഓരോ കോട്ട അടിച്ച് കൊടുത്താൽ അതങ്ങനെ കിടന്നു. വാർണിഷ് ഏതെങ്കിലും പറഞ്ഞാൽ അടിച്ചു കൊടുക്കണം. വർഷം വർഷം 2-3 കൊല്ലം കഴിയുമ്പോൾ അതിന്റെ വലുതും ചെറുതൊക്കെ ഉണ്ടല്ലോ. 100-200 കിലോമീറ്റർ നമുക്ക് ബാധകമൊന്നുമല്ല, നേരിട്ട് പോയി അളവെടുത്ത് ചെയ്ത് കൊടുക്കും. ന്യായമായിട്ടുള്ള റേറ്റിലാണ്. പിന്നെ വില കുറഞ്ഞുണ്ട്. നമ്മളൊരു സ്ഥിരം പരമ്പരാഗത തൊഴിലാണ്. ഏകദേശം എത്ര രൂപ ആവും? ഇത് സ്ക്വയർ ഫീറ്റിന്റെ കണക്കാണ്. അതായത് മിതമായ രീതിയിൽ നമ്മൾ ചെയ്ത് കൊടുക്കുക, ആരെയും ബുദ്ധിമുട്ടിക്കുന്ന ഏർപ്പാടില്ല. അല്ല, ഇത് പിന്നെ ഉണ്ടാക്കാനും ബുദ്ധിമുട്ടാണല്ലോ. ബുദ്ധിമുട്ടാണ്, എന്നാലും ഞങ്ങൾ കൂലി കൊടുത്തിട്ടാണ് ആവശ്യക്കാർക്ക് സാധനം കൊടുക്കുന്നുണ്ട്. ഇത് നാച്ചുറലായിട്ടുള്ള സാധനങ്ങളാണല്ലോ, ഇതൊക്കെ അങ്ങനെ ഓരോ പാർട്ടിക്ക് പണ്ട് വെച്ചിരുന്ന. അതെ അല്ലേ, ഓർഡർ നമ്മൾ പോയിട്ട് ഓർഡർ എടുത്തിട്ട് ചെയ്യും. അതെ, ഓർഡർ പ്രകാരം ചെയ്യും. പിന്നെ വന്നാൽ റെഡിമെയ്ഡ് ഉണ്ടാവും അങ്ങനത്തെ. ഇപ്പൊ അങ്ങനത്തെ സാധനം ആവശ്യക്കാർ അത്യാവശ്യം അതിലുണ്ട്. എത്ര വർഷമായി ചേട്ടാ ഇവിടെ ഇങ്ങനെ ഈ കൊട്ട അല്ല മുളയും കൊണ്ട് ഇങ്ങനെ ഓരോ കൊട്ടകളും സംഭവങ്ങളൊക്കെ ഉണ്ടായി? 45 കൊല്ലായി. എന്റെ പേര് നാഗരാജ് എന്നാണ്. കേരളത്തിൽ തന്നെ ജനിച്ച എന്റെ അസോസിയേഷൻ ആലപ്പുഴയാണ്. അവിടെ ജീവിക്കാൻ വേണ്ടി വയനാട്ടിലേക്ക് വന്നതാണ്. അപ്പൊ 45 വർഷം മുമ്പ് വയനാട്ടിലേക്ക് വന്നതാണ്. അച്ഛനങ്ങളൊക്കെ ഈ പണി തന്നെ അല്ലേ, പാരമ്പര്യമായിട്ട് ഇത് തന്നെയാണ്. പിന്നെ ഇത് ചേട്ടന്റെ ഏട്ടനാണ്. ചേട്ടനെ വർക്കിലൊക്കെ സഹായിക്കുന്നത് ചേട്ടനാണ്. പേരെന്തേട്ടാ? ദിവാകര്. മുറല്ലേ.
ഇത് മൂടിയാണോ? മൂടി. മുറം തന്നെ രണ്ട് മൂന്നും രീതിക്കുണ്ട് അല്ലേ? മുറം മൂന്നാലായിട്ടുണ്ട്. ആ മുറക്കൊക്കെ മാർക്കറ്റിലില്ലാത്ത അതിപ്പം പുതിയതായിട്ട് ഇപ്പം ഞാൻ പണിതുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മൾ ഫ്രൂട്ട്സ് ഒക്കെ ഇട്ട് വെക്കുന്ന ടേബിളിലെ ഫ്രൂട്ട്സ് ഒക്കെ ഇട്ട് വെക്കുന്നതല്ലേ? പിന്നെ ഇവിടെ ലാം ഷേഡ് ഉണ്ട്. ലാം ഷേഡ് ചെറുതും വലുതുമായിട്ട് അഞ്ചാറ് മോഡലുണ്ട്. കൊറോണ ആയതുകൊണ്ട് ഞങ്ങൾ പണിയൊക്കെ നിർത്തി വെച്ചിട്ടുണ്ട്. ഇവിടെ കാണുന്നത് പൂജയ്ക്ക് പൂവ് എടുക്കുന്ന കൊട്ടയാണ്. പൂജക്കൊട്ട, പൂജയ്ക്ക് കൊണ്ടുപോകുന്ന കൊട്ടയാണ്. പിന്നെ ഇവിടെ അരി കഴുകാൻ, ചോറ് കൂട്ടാനൊക്കെ ഉപയോഗിക്കുന്ന കൊട്ട. പിന്നെ അരിപ്പൊടി എടുക്കാനുള്ള കൊട്ട. അരിപ്പൊടി അല്ലേ? ആ പണ്ട് കാലത്തൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന കൊട്ട. പച്ചക്കറി തക്കാളി ഒക്കെ ഇടുന്നത്. പിന്നെ ഇത് ഇവിടെ വേറൊരു സ്റ്റൂള്, ചൂരൽ സ്റ്റൂള്. പിന്നെ ഇത് കർട്ടൻ. ബാംബു കർട്ടൻ വീടിന്റെ ഫ്രണ്ടിലൊക്കെ ഷേഡിനുണ്ടെന്നാണ്. പിന്നെ ഇവിടെ മുകളിലിരിക്കുന്നത് സോഫ. സോഫ താഴെ ഇരിക്കുന്നല്ലേ? പണ്ടത്തെ ടേബിൾ ലാമ്പ്. മുഷിഞ്ഞ തുണി ഇടുന്ന ബാസ്കറ്റ്. ഇത് മുല്ലപ്പൂവൊക്കെ കൊണ്ടുവരുന്ന ഇത്. പിന്നെ സമ്മാനം കൊടുക്കുന്ന. അപ്പൊ ഇനി ഷോപ്പ് അങ്ങോട്ടേക്ക് മാറ്റും അല്ലേ? അതെങ്ങനെ വരും അല്ലേ? ബാംബു സ്ക്രീൻ ഇടുമ്പോ നമുക്കിങ്ങനെ മടക്കി വെക്കാൻ പറ്റൂലേ? ഇത് ആ ഇതേപോലെ വെക്കാം അല്ലേ? ഇത് തൊട്ടിലിന്റെ സ്റ്റാൻഡ് അല്ലേ? അതിന്റെ കൊട്ടി ഉണ്ടാക്കണം. സാധനം വരണം. അപ്പൊ അടുത്ത പതിനഞ്ചാം തീയതി ആകുമ്പത്തേക്ക് ഇതൊക്കെ സെറ്റ് ആവും. നിരോധനൊക്കെ ആയിട്ട് എല്ലാവരും പേപ്പറിലേക്കൊക്കെ തിരിച്ചു പോകുമ്പോ ഇത് ഒരു പഴയ കാലത്തിലേക്ക്, പഴയ കാലത്തിലേക്ക് നമ്മൾ കൊണ്ടുപോകും. ഓലക്കോട്ട പനിയോല കൊണ്ടല്ലേ? ഇതിന് കിട്ടുന്ന റോ മെറ്റീരിയൽ ഭയങ്കര ബുദ്ധിമുട്ടാക്കി കിട്ടാനല്ലേ നമുക്ക്? ആ 250 രൂപയുള്ളൂ ഈ പനിയോലക്കൊട്ടി. അല്ല ഇതിന് എന്താ പറയാ, ബാസ്കറ്റിന്. ഓക്കെ, അപ്പൊ നാഗരാജേട്ടന്റെ ഫോൺ നമ്പർ അടിയിൽ കൊടുക്കുന്നതായിരിക്കും കേട്ടോ, ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. നമ്മുടെ ബാംബു വർക്ക്സിന്റെ അടുത്ത് ബാവച്ചേട്ടന്റെ ഒരു കുഞ്ഞു ചായക്കട, പണ്ടത്തെ മോഡൽ ഒരു കുഞ്ഞു ചായക്കട. ചായക്കടേന്റെ സീലിങ്ങും മുളമടഞ്ഞുണ്ടാക്കിയിട്ടുള്ളതാണെന്ന് തോന്നുന്നു. മുളയോ പനയോ പണ്ടത്തെ, ഇത് പണ്ടത്തെ അല്ല മടക്ക്, ഇത് പുതിയതാണ്. പക്ഷെ പണ്ടത്തെ ചായക്കടകളിലൊക്കെ ഉള്ള പോലത്തെ മടക്ക്. നല്ല കടുപ്പത്തിനൊരു കാപ്പി. പുറത്ത് നല്ല മഴയും ഇതവിടെ ഈ കെട്ടിടത്തിൻ്റെ സൈഡും മുള കൊണ്ടാണ് മറിച്ചിട്ടുള്ളത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതൊരു ഗ്രാമമാണ്. വളരെ കാം ആൻഡ് ക്വയറ്റായിട്ട് വളരെ മനോഹരമായിട്ട്
ശാന്തസുന്ദരമായിട്ടുള്ളൊരു ഗ്രാമം. ഇതിന് മുമ്പിൽ കണ്ടിട്ടുള്ള ആ ബിൽഡിങ് ഫോറസ്റ്റ് ഓഫീസറുടെ ക്വാർട്ടേഴ്സാണ്. ഇത് നാഗരാജ് ചേട്ടൻ്റെ കടയാണ്. ഇതും നാഗരാജ് ചേട്ടൻ്റെ കട കഴിഞ്ഞിട്ട് കുറച്ച് ദൂരം അങ്ങ് പോകുമ്പോൾ നമുക്ക് റോഡരികിൽ തന്നെ കാണാവുന്ന ചെറിയൊരു അവരുടെ വീടാണ്. വീടിൻ്റെ ഫ്രണ്ടിലാണ് ചെയ്തിരിക്കുന്നത്. ഇവരാണെങ്കിലും ഇവരുടെ ഡീറ്റെയിൽസ് ഒന്നും പറയില്ല. ഇവരുടെ തൊഴിലിൻ്റെ അതിൻ്റേതായിട്ടുള്ള ഒരു കാര്യവും ഇവർ നമുക്ക് പറഞ്ഞു തരില്ല. പക്ഷേ ഉണ്ടാക്കിയിരിക്കുന്നതൊക്കെ അവർക്ക് വേണമെങ്കിൽ വീഡിയോ എടുക്കുകയോ ഫോട്ടോ എടുക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പം നമുക്കിത് വേണമെന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും പ്രോഡക്ട്സ് വേണമെന്നുണ്ടെങ്കിൽ വീട്ടിലേക്ക് സ്ക്രീനോ എന്തെങ്കിലും ഇതവിടെ തൊപ്പിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് മുളയും കൊണ്ട്. അപ്പോൾ എന്തെങ്കിലും ഇതേപോലെ എന്തെങ്കിലും ഐറ്റംസ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നാഗരാജൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം അതിലേക്ക് വിളിക്കുക, എന്താ വേണ്ടതെന്ന് ഓർഡർ കൊടുക്കുക. അവർക്ക് വണ്ടിയൊക്കെ ഉണ്ട്. അപ്പോൾ അവർ വന്ന് എന്താ ഇപ്പോൾ സ്ക്രീനൊക്കെ ആണെങ്കിൽ അവർ അളവെടുത്ത് പോയി ഉണ്ടാക്കി കൊണ്ടുവന്ന് തരും. അതല്ല എന്നുണ്ടെങ്കിൽ ഏത് പ്രോഡക്റ്റ് വേണോ അത് നമുക്ക് അവർക്ക് ഓർഡർ കൊടുക്കാവുന്നതാണ്. അവർ നമുക്ക് ചെയ്തു തരും. അപ്പോൾ ചൂരലിൻ്റെ തൊട്ടിലൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഈ വീഡിയോയിൽ കംപ്ലീറ്റ് ആയിട്ടില്ല. അടുത്ത വീഡിയോയിൽ അടുത്ത ഒക്ടോബർ 15 ഇത് ഫിനിഷ് ചെയ്യുന്ന പറയുന്നത്. അപ്പോൾ നമുക്ക് കാണാം. മുക്കുറ്റിക്കുന്നതിൻ്റെ അടുത്തന്നെ ആയിട്ടുള്ള ഒരു പുഴയാണ്. മഴയൊക്കെ പെയ്ത് ഭയങ്കര മഴയാണ്. മഴയൊക്കെ പെയ്തിട്ട് നന്നായിട്ട് കലങ്ങി നല്ല ഒഴുക്കോടെ പോകുന്നൊരു പുഴയാണിത്. ഇത് നമ്മൾ നൂൽപ്പുഴയിലേക്ക് മുക്കുറ്റിക്കുന്നിലേക്ക് പോകുമ്പോൾ പഴൂരെന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്താണ് ഇവരെ ഈ കൊട്ടയൊക്കെ ഉണ്ടാക്കുന്ന ആൾക്കാരുള്ളത്. ഇത് ഒരു അപ്പച്ചനും അമ്മച്ചിയാണ് ഇവിടെ താമസിക്കുന്നത്. ഇവരുടെ മക്കളൊന്നും ഈ കൊട്ട നെയ്ത്തൊന്നുമല്ല, വേറെ പണിക്കാണ് പോകുന്നത്. പിന്നെ ഇവിടെ നോക്കിയാലും കൊട്ടയും മുറവും പിന്നെ ഇതേപോലെ കൂടകളൊക്കെ തന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ഇവർ മുളകളൊക്കെ എടുക്കുന്നത് അടുത്ത വീടുകളിലൊക്കെ നിന്നിട്ട് ഒരു മുളയ്ക്ക് 10 രൂപ എന്നുള്ള നിരക്കിലാണ് എടുക്കുന്നത്. ചിലവർ പൈസ മേടിക്കുന്ന പറഞ്ഞു, ചിലവർ പൈസ മേടിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ചിലവർ കൊട്ടയോ മുറോ എന്തെങ്കിലും കൊടുത്താൽ മതി, മുള കൊടുക്കുമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെയാണ് ഇവർ മുളയൊക്കെ ഈ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്, മുറവും കൊട്ടകളൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പം അവിടെ അച്ഛനില്ല, മകളുടെ വീട്ടിലെങ്ങാണ്ട് പോയിരിക്കുകയാണ്. അപ്പം അമ്മ മാത്രമേ ഉള്ളൂ. അപ്പം ഇതങ്ങനെ മുളയ്ക്ക് മുളയല്ല ഈറ്റ ഇങ്ങനെ ചീകിയിട്ടിട്ടാണ് പിന്നെ കൊട്ടയ്ക്ക് കിട്ടുന്നത്. അപ്പം നമുക്ക് ഇതേപോലെ വയനാടിൻ്റെ പാരമ്പര്യമായിട്ട് അല്ലെങ്കിൽ നമ്മളുടെ അടുത്തൊക്കെ ഇതേപോലത്തെ എന്തെങ്കിലുമൊക്കെ സംഭവങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റിൽ അറിയിക്കുക. നമ്മൾ വീഡിയോ എടുക്കാനായിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും വയനാടിൻ്റെ പല പല പാരമ്പര്യവും അല്ലെങ്കിൽ വയനാടിൻ്റേതായ പല വയനാടിൻ്റെ മാത്രമായ പല വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഫാമിലി മെമ്പേഴ്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് കാണാം. ബൈ.